ഹായ് ഗൈസ്, നമ്മൾ കഴിഞ്ഞ ദിവസം വീട്ടിലുണ്ടാക്കിയ ക്ലേ വെച്ചിട്ട് ഒരു ആർട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ. ഒരു സോയിൽ ക്ലേ ആർട്ട്. പിൻട്രസ്റ്റിൽ കണ്ടിട്ടുള്ള ഒരു ആർട്ടിന്റെ അതേ റെഫറൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ സംഭവം ചെയ്തെടുത്തിരിക്കുന്നത്. ഞാൻ ഈ ആർട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് എനിക്ക് ഒട്ടും തന്നെ പ്രതീക്ഷയില്ലായിരുന്നു ഇത് നല്ല രീതിയിൽ സെറ്റായിട്ട് വരുമെന്നും നല്ല രീതിയിൽ എനിക്ക് പെയിന്റ് ഒക്കെ അടിക്കാൻ പറ്റുമെന്നൊന്നും. അതുകൊണ്ട് തന്നെ ഇതിന് പെയിന്റ് അടിക്കാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. ആദ്യമേ തന്നെ ഞാനൊരു വൈറ്റ് കോട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്ന ആക്രിലിക് പെയിന്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആദ്യം ഞാൻ വൈറ്റ് കോട്ട് കൊടുത്തതിന് ശേഷമാണ് പിന്നെ ആ ക്രിസ്മസ് ട്രീക്കൊക്കെ ഗ്രീൻ കളർ കൊടുക്കുന്നത്. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളാണ്. നമ്മൾ വൈറ്റ് കോട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിന്റെ മേലെ വേറെ കളേഴ്സ് യൂസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഒരു ഫിനിഷിംഗ് ടച്ച് നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. കളേഴ്സ് ഒക്കെ വാങ്ങുന്നതിന്റെ കൂട്ടത്തിൽ ആ ഒരു ത്വര കാരണം വേഗം കളേഴ്സ് ആണോ എന്തോ സംഭവം വാങ്ങിച്ചെന്ന് നോക്കാതെ വേഗം തന്നെ പോകുന്നു. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പറ്റിയൊരു അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്രിലിക് കളറാന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിച്ചത് ഗോൾഡൻ പൗഡർ ആയിരുന്നു. അതായത് ഗോൾഡൻ ആക്രിലിക് പൗഡർ ആയിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ആക്രിലിക് പെയിന്റ് വെച്ചിട്ട് പെയിന്റ് ചെയ്യുന്ന സമയത്തെല്ലാം എപ്പോഴും ഞാൻ പണ്ട് പറയുന്ന ഒരു മണ്ടത്തരമാണ് എനിക്ക് ഓർമ്മയിൽ വരുന്നത്. അതായത് ആക്രിലിക് കളറിന് ഞാൻ അക്രിക്കൽ കളർ എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. സ്റ്റിൽ എനിക്ക് ഇപ്പോഴും അറിഞ്ഞുകൂടാ ഈ സാധനത്തിന്റെ പേര് ഇത് തന്നെയാണോ ഇങ്ങനെയാണോ ഇത് പറയുന്നത് എന്നൊന്നും എനിക്ക് അറിയത്തില്ല. ഞാൻ എന്റേതായ ഒരു രീതിയിൽ അങ്ങ് പറയുവാണ്. എനിവേ, നാക്ക് പിഴച്ചാലും നമ്മുടെ സോയിൽ ക്ലേ ആർട്ട് പിഴച്ചിട്ടില്ല. നല്ല രീതിയിൽ തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ബൈ നമ്മൾ ഉണ്ടാക്കിയിരുന്നത് ഒരു കാൻഡിൽ ഹോൾഡർ ആണ്. എനിവേ, എനിക്ക് ഈ ക്രാഫ്റ്റ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഈ ക്രാഫ്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും തന്നെ മറക്കരുത്. ബൈ. കമന്റും ചെയ്തേക്കണേ. ബൈ.